ഹായ്, ഞാൻ ഡോക്ടർ സെറീന. ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ആയുർവേദവും അഷ്ടാംഗ ഹൃദയവും എന്നല്ല, ഒരു ഗസ്റ്റ് കൂടി എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ മോനാണ് ആദിഷ്. അപ്പോൾ അവനെപ്പോഴും പറയും, അമ്മച്ചി എന്താ എപ്പോഴും ആയുർവേദവും അഷ്ടാംഗ ഹൃദയമൊക്കെ മാത്രം പറയുന്നത്, നമുക്കൊരു വെറൈറ്റി ആക്കാം, നീ ചെയ്യേ ഒരു വീഡിയോ. അവനെ തന്നെ ഹീറോ ആക്കിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റൂബിക്സ് ക്യൂബാണ്. റൂബിക്സ് ക്യൂബ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 3x3 റൂബിക്സ് ക്യൂബാണ്. അപ്പോൾ ഇവനിത് നന്നായിട്ട് സോൾവ് ചെയ്യും. കുറച്ച് കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 1 മിനിറ്റിൻ്റെ താഴെ, ചിലപ്പോൾ 50 സെക്കൻഡ്സിൻ്റെ താഴെയൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്യാം. ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടൈമർ നോക്കിയിട്ട് അവനെ കൊണ്ടിത് സോൾവ് ചെയ്യും. ഇതാണ് ടൈമർ. കാണുന്നുണ്ട് ടൈമർ. അത്യാവശ്യം ഷഫിൾഡായിട്ടുണ്ട്. ഷഫിളായിട്ടുണ്ട്. എന്നിട്ട് ടൈമർ വെക്കാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യല്ലേ? സ്റ്റാർട്ട്. സെക്കൻഡ്സാണ് എടുത്തിട്ടുള്ളത്. 45.91 സെക്കൻഡ്സ് കേട്ടോ. 45.91. ചിലപ്പോൾ ആളിതിലും കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാറുണ്ട്. ഓരോ സമയത്ത് ചെറിയ ഡിഫറൻസാണ്. ഇനി ഇത് നമ്മൾ അടുത്ത് സോൾവ് ചെയ്യാൻ പോകുന്ന ക്യൂബാണ്. ഇതൊരു 2x2 ക്യൂബാണ്. മറ്റേ ക്യൂബിൻ്റെ അത്ര പോപ്പുലർ അല്ല, എന്നാൽ പോലും ഇത് ചെയ്യാൻ കുറച്ചുകൂടി സിമ്പിളാണ്. ഞാനിതൊന്നും പഠിച്ചിട്ടില്ല, നമ്മുടെ ഹീറോ ഇതൊക്കെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അപ്പോൾ അവൻ ചെയ്യാൻ പോവാം. ഞാൻ ഷഫിൾ ചെയ്ത് കൊടുക്കാം. ടൈമർ 0-ലാണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട്. റെഡി ആയിട്ടില്ല? ഓക്കെ, ചെക്ക് ചെയ്തു. സ്റ്റാർട്ട്. ഫുള്ളായിട്ടുണ്ട്. 29 സെക്കൻഡാണ് ഇത് ഫുള്ളാക്കാവുന്നത്. 22. ഇനി അടുത്തത് നമുക്കൊരു ക്യൂബും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടിട്ടുണ്ടോ? ഇത് പിരമിഡ് ക്യൂബാണ്. പിരമിഡ് ക്യൂബാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷഫിൾ ചെയ്യാനും കുറച്ച് പണിയുണ്ട് തോന്നുന്നു. എന്നാലും കുറച്ചൊന്ന് ഷഫിൾ ചെയ്തു. അതെ, ഇപ്പോൾ ഇത് ഷഫിളായിട്ടുണ്ട്. നമുക്ക് ടൈമർ വെക്കാം കേട്ടോ. 0-ലാണ് ടൈമർ. സ്റ്റാർട്ട്. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് കാണാം. ഇതാണ് പിരമിഡ് ക്യൂബായിട്ടുണ്ട്. 18 സെക്കൻഡാണ്. 18 സെക്കൻഡ്. അപ്പോൾ നമ്മൾ 3 ക്യൂബും ഇപ്പം ഈ 3 ക്യൂബുകളാണ്. ഒന്നിന് നമുക്ക് എത്ര 30, ഫസ്റ്റ് വൺ എത്ര നമുക്ക് ടൈം എടുത്ത് 45 സെക്കൻഡ്. ഇത് 45 സെക്കൻഡ്. 3x3. ഇത് നമുക്കൊരു 28 സെക്കൻഡ്സ് അല്ലേ? ഇത് 18 സെക്കൻഡ്.
നല്ലതാട്ടോ കുട്ടികൾ ഇതൊക്കെ പഠിക്കുന്നത്. വെറും ബുക്സ് മാത്രമായിട്ട് ഇരിക്കുമ്പോഴേ അവർക്ക് പിന്നെ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ റൂബിക്സ് ക്യൂബൊക്കെ ഒന്ന് കുട്ടികൾ യൂട്യൂബിലൊക്കെ അതിൻ്റെ എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കുട്ടികൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളതിലൊന്ന് അവർക്കൊന്ന് ഗൈഡൻസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആദിഷെന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പോൾ അവന് കുറേ പറയണം നമുക്ക് എന്തെങ്കിലും ഡിഫറെൻറ്റ് വീഡിയോസ് ചെയ്യണം, അതുകൊണ്ട് ചെയ്താണ്. പിന്നെ ഈ വീഡിയോ പറഞ്ഞു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.